ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ജെസ്സിസ് കോർണറിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പുതിയൊരു വിഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതെന്താണെന്ന് അറിയണ്ടേ? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കൊണ്ടുള്ളൊരു വിഭവമാണ്. അത് നല്ല കുരുമുളക് ഇട്ട് ഉലർത്തിയ ചിക്കനാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചുണ്ടാക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയുമാണ്. അപ്പം നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ പെപ്പർ ചിക്കന് ആവശ്യമായിട്ട് 2 സവോള നമ്മളിവിടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പില, ഒരു 20 അല്ലി വെളുത്തുള്ളി, 2 കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. നമ്മൾ ഈ കുരുമുളകും ഗരം മസാലയുടെയും ഓരോ ഹാഫ് വീതം, നമ്മൾ എടുത്ത ക്വാണ്ടിറ്റിയുടെ ഹാഫ് വീതം ഇട്ട് വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചതിൻ്റെയും പകുതി ഇട്ട് നമ്മൾ ചിക്കൻ ഇവിടെ അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പും ഇട്ട് വേവിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്കിതെങ്ങനെ ഉലർത്തുന്നതെന്ന് നോക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഇതുണ്ടാക്കുന്ന വിധം കാണാം. നമ്മുടെ ഉരുളി അടുപ്പത്ത് വെച്ച് ചൂടായി. ഇനി നമുക്ക് ആവശ്യത്തിന് വേണ്ട വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് മറ്റുള്ള കുക്കിംഗ് ഓയിൽ ഉണ്ടാക്കല് ടേസ്റ്റ് ഉണ്ടാവില്ല, വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം. നമുക്കിതിലേക്ക് എണ്ണ ചൂടായി. കടുകൊന്നും നമ്മൾ ഇടുന്നില്ല, സവാള ഇട്ട് കൊടുക്കുക. നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കാം. നമ്മുടെ കരിയാപ്പില ഒരു തണ്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പം നമ്മുടെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ ഡ്രൈ മസാലയൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മുടെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, ഉപ്പൊന്നും നമുക്ക് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമ്മുടെ ബാക്കിയുള്ള പെപ്പർ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. വാ, നല്ല മണം വരുന്നുണ്ട്. കുരുമുളക് പൊടിയൊക്കെ അങ്ങ് ഇട്ടപ്പോഴേക്കും നല്ല അടിപൊളി മണം വരുന്നുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ നമുക്ക് ആഡ് ചെയ്ത് നമ്മുടെ മസാല എല്ലാം മൂത്തു. ഇനി നമുക്ക് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മതി, ഒത്തിരി മസാലയും കാര്യങ്ങളും ഒന്നും വേണ്ട. നല്ല അടിപൊളി കുരുമുളക് ഇട്ട് ഉലർത്തിയ ചിക്കൻ. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരു 10 മിനിറ്റ് ചെറുതീയിൽ മൂടി വയ്ക്കാം. അതോടുകൂടി നമ്മുടെ കുരുമുളക് ഇട്ട് ഉലർത്തിയ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചിക്കൻ നമ്മൾ ചെറുതീയിൽ 10 മിനിറ്റ് വെച്ചു. ഇനി നമുക്ക് തുറന്ന് നോക്കാം. വാ, നല്ല അടിപൊളി മണം. ചിക്കനെല്ലാം മസാലയെല്ലാം ചിക്കനിൽ പിടിച്ചു. നല്ല മണം, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണിത്. അങ്ങനെ നമ്മുടെ കുരുമുളക് ഇട്ട് ഉലർത്തിയ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി. നല്ല അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ ചിക്കൻ ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നിടം വരെ ബൈ.